ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. പ്രണാമം മാതാജി. അപ്പൊ നമ്മൾ ഇന്ന് 10ാമത്തെ അധ്യായം തുടങ്ങണം അല്ലെ? വിഭൂതി യോഗം അല്ലെ? 10ാമത്തെ അധ്യായം വിഭൂതി യോഗം തുടങ്ങാം. നമ്മള് ഇന്നലെ 9ാമത്തെ അധ്യായത്തില് ലാസ്റ്റ് എന്തൊക്കെ നമ്മൾ പറഞ്ഞത്? ഇന്നലെ എന്താ പറഞ്ഞത്? ഇന്നലെ 9ാമത്തെ അധ്യായത്തില് തോയം യോമേ ഭക്ത്യ പ്രയച്ഛതി. ഒരു മിനിറ്റ്, ജസ്റ്റ് ഒന്ന് നോക്കിക്കോ, എന്നിട്ട് ഇപ്പൊ ചോദിക്കാം. ഭഗവാന് ഇലയോ പൂവോ കായോ ഫലമോ എല്ലാം ഭക്തിയോടെ സമർപ്പിക്കും. ഒരു സെക്കൻഡ് കേട്ടാ. അറ്റൻഡൻസ് ലിങ്ക് വന്നിട്ടുണ്ട്, എല്ലാരും അറ്റൻഡൻസിലാണ്. വന്നില്ലേടി ഒന്നും? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ മഹാബാഹോ ശൃണു മേ ധർമ്മജ്ജ യത്തഹോ നിയമാനായ പശ്യാമി ഹിരവാമ്യയ മേ വിത്തു സരസുരാഗണാഃ പ്രഭവം നാമഹർഷയഃ അഹമാദിർഹി ദേവന മഹർഷീണാം ഞാൻ മിണ്ടാതിരുന്നാലും എന്റെ വോയിസ് എപ്പോഴും മ്യൂട്ട് ചെയ്ത് വെക്കും. യോ മാമാജനാമനീലിജ വേദിനോ വാമകേശ്വര അസമ്മൂലസത്യേഷു സർവഭാവൈ പ്രമോചിതേ ബുദ്ധിജ്ഞാനം ജ്ഞാനനമാ
ജ്ഞാനമസമ്മോഹ ക്ഷമ സത്യം ദമഃ സമഃ സുഖദുഃഖം ഭവേപോ ഭവേത് വയം ചാപയാമി വച അഹിംസാ സമദാ സൃഷ്ടി ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ ഹരേ രാമ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ ഹരേ രാമ ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 സ്വാസ്ഥ്യമായി സ്വാമി ആശ്രയിക്കുന്നതിന് ഇവിടെ സുഹൃത്തുക്കളായ മനസ്സിലാക്കുകയോ ഭക്തനാവുകയോ എന്നെ ആരാധിക്കുകയോ പ്രണമിക്കുകയും ചെയ്യുക എങ്കിൽ തന്നെ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ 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 രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ
രാമ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ രാമ ഹരേ രാമ രാമ ഹരേ രാമ ഹരേ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ ഹരേ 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 കൃഷ്ണ രാമ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ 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 രാമ ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 കൃഷ്ണ ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ ഹരേ രാമ ഹരേ രാമ കൃഷ്ണ ഹരേ രാമ ഹരേ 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 രാമ ഹരേ കൃഷ്ണ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ ഹരേ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ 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 രാമ ഹരേ കൃഷ്ണ രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 രാമ ഹരേ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ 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 രാമ ഹരേ രാമ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ ഹരേ രാമ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ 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 കൃഷ്ണ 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 ഹരേ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ രാമ ഹരേ രാമ ഹരേ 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 രാമ ഹരേ കൃഷ്ണ രാമ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ ഹരേ രാമ ഹരേ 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 കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ രാമ ഹരേ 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 രാമ ഹരേ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ ഹരേ കൃഷ്ണ രാമ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ ഹരേ രാമ ഹരേ ഹരേ രാമ ഹരേ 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 രാമ ഹരേ രാമ രാമ കൃഷ്ണ ഹരേ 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 രാമ ഹരേ കൃഷ്ണ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ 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 രാമ ഹരേ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ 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 രാമ ഹരേ രാമ ഹരേ രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ ഹരേ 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 കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ രാമ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ രാമ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ രാമ രാമ ഹരേ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ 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 രാമ ഹരേ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ കൃഷ്ണ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ രാമ രാമ ഹരേ ഹരേ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ ഹരേ രാമ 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 ഹരേ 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 രാമ കൃഷ്ണ രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ ഹരേ രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ ഹരേ രാമ രാമ ഹരേ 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 രാമ ഹരേ രാമ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ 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 രാമ കൃഷ്ണ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ ഹരേ രാമ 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 ഹരേ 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 രാമ ഹരേ കൃഷ്ണ രാമ ഹരേ രാമ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ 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 രാമ കൃഷ്ണ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ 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 രാമ ഹരേ ഹരേ രാമ ഹരേ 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 രാമ ഹരേ കൃഷ്ണ രാമ ഹരേ രാമ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ കൃഷ്ണ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ രാമ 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 ഹരേ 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 രാമ കൃഷ്ണ രാമ ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ കൃഷ്ണ ഹരേ ഹരേ രാമ കൃഷ്ണ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ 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 രാമ ഹരേ ഹരേ രാമ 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 ഹരേ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ കൃഷ്ണ ഹരേ രാമ രാമ കൃഷ്ണ രാമ കൃഷ്ണ ഹരേ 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 കൃഷ്ണ രാമ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ
ഹരേ രാമ ഹരേ രാമ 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 ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ ഹരേ ഹരേ രാമ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ കൃഷ്ണ രാമ ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ കൃഷ്ണ രാമ കൃഷ്ണ രാമ ഹരേ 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 രാമ ഹരേ ഹരേ രാമ കൃഷ്ണ രാമ ഹരേ രാമ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ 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 രാമ ഹരേ ഹരേ കൃഷ്ണ രാമ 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 ഹരേ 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 രാമ കൃഷ്ണ ഹരേ രാമ ഹരേ കൃഷ്ണ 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 ഹരേ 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 കൃഷ്ണ രാമ ഹരേ രാമ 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 കൃഷ്ണ രാമ ഹരേ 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 രാമ ഹരേ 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 രാമ രാമ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ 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 കൃഷ്ണ ഹരേ മാതാജി. കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 മാതാജി. രാമ രാമ ഹരേ രാമ രാമ മാതാജി ഹരേ ഹരേ ഇതിനകത്ത് ഒരു അറ്റൻഡൻസ് ലിങ്ക് കിടക്കുന്നതേ, നമ്മളത് ഫില്ല് ചെയ്യണ്ടായിരുന്നോ? എന്തോ മാതാജി ഈ മാതാജി ഒരു അറ്റൻഡൻസ് ലിങ്ക് കിടക്കുന്ന കണ്ടായിരുന്നോ? അത് ആ അറ്റൻഡൻസ് എടുത്തോ ഹരേ ആ കൃഷ്ണ ലിങ്കിൽ നമ്മൾ ഫില്ല് ചെയ്യണ്ടേ? അതാ ചെയ്തു അതിനകത്തല്ലേ നമ്മളൊന്നും ചെയ്യുന്നേ അതേ ഞാൻ അങ്ങനെ തുറന്ന് ചെയ്യാറില്ലായിരുന്നു, ഇന്ന് ഇത് കണ്ടപ്പോ ചെയ്ത്, അതാ ഞാൻ ചോദിച്ചത്. അതിനകത്താ എന്നും ചെയ്യുന്നേ അവര് അറ്റൻഡൻസ് അതിനകത്താ മാർക്ക് എന്നും ചെയ്യണ്ട. ചെയ്യുന്നേ. ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. അമ്പലത്തിൽ നിന്ന് വിളിച്ചതായിരുന്നു. നമ്മൾ അറ്റൻഡൻസിന്റെ കുറെ എന്തോ കൺഫ്യൂഷൻ ആയിട്ട് അത് ചോദിക്കാനായിരുന്നു. ഇന്ന് എല്ലാവർക്കും കയറാൻ പറ്റുമോ കറക്റ്റ് ആയിട്ട് ലിങ്കില് രാവിലെ മംഗളാരതിയില്? കേറാൻ പറ്റി മാതാജി, കറക്റ്റായിട്ട് പറ്റി. കേറാൻ പറ്റി. കുറെ പേര് ഇപ്പൊ എനിക്ക് ഫോൺ വന്ന് കണ്ടിരുന്നു. കുറെ പേര് കയറി കയറുമ്പോ ഇറങ്ങി കയറാൻ കയറി ഇറങ്ങി പറ്റുമായിരുന്നു. പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോ കുറെ പേർക്ക് അവിടെ നോക്കിയപ്പോ കേറാൻ പറ്റിയിട്ടുണ്ട്. കുറച്ച് ബുദ്ധിമുട്ടുണ്ടായി. മാതാജി ഉണ്ടായിരുന്നു അല്ലെ? വരാൻ പറ്റിയില്ല. എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല, ഞാൻ അപ്പൊ തന്നെ കയറിയല്ലോ. അതാണ് ഞാൻ 2 പ്രാവശ്യം ഇറങ്ങി കയറേണ്ടി വന്നു. കയറേണ്ടി ഞാൻ വന്നത്. കിട്ടാനുണ്ടായില്ല. 4:30 ആയപ്പോ കേറി മാതാജി. മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ഞാനിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു രാവിലത്തെ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ട്. അപ്പൊ ഇപ്പൊ എന്നെ അവിടെ നിന്ന് വിളിച്ച അമ്പലത്തിലെ ടെക്നിക്കൽ ടീമിൽ നിന്ന് വിളിച്ചതായിരുന്നു. അപ്പൊ പറഞ്ഞത് നമ്മളെ കുറെ പേര് ഇതേപോലെ തന്നെ കേറി 1 മിനിറ്റ് നിന്നു ഇറങ്ങി, പിന്നെ കേറി പിന്നെ ഇറങ്ങി, അങ്ങനെ കുറെ പേർക്ക് പ്രോബ്ലം വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ നെറ്റിന്റെ പ്രോബ്ലം ആയിരുന്നു എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ നമ്മളെ പ്രോബ്ലം ആയിരുന്നു പ്രശ്നം ഉണ്ടായില്ല. അപ്പൊ ചിലപ്പോ നമ്മുടെ അവരവരുടെ ആയിരിക്കും. എനിക്കൊരു കുഴപ്പമുണ്ടായില്ല കേറാൻ. ഉണ്ടായിരുന്നില്ല. മാതാജി ഇല്ല. പേര് ശരിയാക്കിയിട്ട് പിന്നെയും പഴയ പോലെ തന്നെ ആയി. അപ്പൊ അവിടെ വെച്ച് ഞാൻ ശരിയാക്കാൻ നോക്കിയതാ. പലതവണ കയറി എനിക്കും ഇറങ്ങി. കുഴപ്പമുണ്ടായിരുന്നില്ല. കേറി എനിക്ക് ഇറങ്ങുന്നുണ്ടായിരുന്നു അല്ലെ? കുഴപ്പമില്ലായിരുന്നില്ല മാതാജി, എനിക്ക് നന്നായിട്ട് തൊഴാൻ പറ്റി. ആരതിയൊക്കെ തൊഴുതു. എനിക്ക് ആരതി നന്നായിട്ട് തൊഴുതു. ആരതി എംഎയിൽ ഫില്ല് നന്നായിട്ട് ചെയ്യുന്ന തൊഴുതു കാര്യമാണോ മാതാജി. പിന്നെ മംഗളാരതിയിൽ കേറാറുണ്ട്. പ്രഭു അവിടെ അത് പറയുന്നത്? പറ്റുന്നില്ലെങ്കിൽ ആ എംഎയിൽ നമ്പർ വെച്ച് ചേർക്കുന്ന കയറണം എന്നൊക്കെ. സൂമിന്ന് നമ്പർ വെച്ച് കയറാൻ പറ്റും നമുക്ക്. കേറി, പക്ഷേ അറ്റൻഡൻസ് പേര് വന്നില്ല അതിനകത്ത്. MAL ഇടാൻ പറ്റിയില്ല. പറ്റില്ല അല്ലെ? ആ പറ്റിയില്ല. അപ്പൊ പ്രഭുവിന്റെ കിട്ടിയിട്ടില്ല. ഓക്കെ. ഞാൻ കണ്ടു അത് ആരതി. ജസ്റ്റ് ലിങ്ക് ഓപ്പൺ ചെയ്യുമ്പോ തന്നെ കാണില്ലേ, അവിടെയാണ് ഫില്ല് ചെയ്യേണ്ടത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അകത്തേക്ക് കയറിയിട്ട് ഇറങ്ങേണ്ട കാര്യമില്ലല്ലോ. അല്ല, അകത്ത് കയറാനായിട്ട് ആ MAL ഇടാൻ പറ്റുന്നില്ല. അത് അല്ലാതെ എനിക്കും പറ്റുന്നില്ല പ്രഭു മേലിൽ നിടാൻ. പക്ഷെ നമ്മള് അതെന്താ? അറ്റൻഡൻസിൽ നമ്മുടെ പേര് വരുന്നുണ്ട്. ശരിയായി. ലിങ്ക് അത് ഓപ്പൺ ചെയ്യുമ്പോ തന്നെ കാണുന്നില്ല. അത് പേരിന്റെ അവിടെയാണ്. ആ കംപ്ലീറ്റ് കളഞ്ഞിട്ട് MAL ഇട്ടിട്ട് പേരടിച്ചാൽ മതി. അല്ല മാതാജി, ഇവിടെ വെച്ച് ശരിയാവുന്നുണ്ട്. ഇപ്പൊ ക്ലാസ് നടക്കുന്ന സമയത്ത് ഞാൻ ഇന്നലെ ഇട്ടല്ലോ, MAL ഇട്ടു. പക്ഷെ നാളെ അത് ആരും വരുമ്പോഴത്തേക്ക് MAL ഇല്ലാതെയാ വരുന്നത്. അത് കഴിഞ്ഞിട്ട് ഒരു കാര്യം ചെയ്യാം. അതിൽ കേറിയതിന് ശേഷം പ്രഭു പേര് മാറ്റിക്കോ. ഇതേപോലെ തന്നെ. ആ അത് കേറി വീണ്ടും പേര് എന്നാ മാറ്റാനായിട്ട് പറയുന്നത്. നോക്കി. ഇതില് എടുത്തിട്ട് ശരിയാവുന്നില്ല. അതെന്താ അത്? നോക്കാം, നമുക്ക് ക്ലാസ് കഴിഞ്ഞിട്ട് നോക്കാം. ഇപ്പൊ സമയം നമ്മളല്ലാണ്ട് പോയി ഇപ്പൊ ഫോൺ വിളിച്ചിട്ട്. ഹരേ കൃഷ്ണ. അപ്പൊ 9ാമത്തെ അധ്യായത്തിൽ നമ്മൾ എന്തൊക്കെ കണ്ടത്? നമ്മൾ പറഞ്ഞു പത്രം പുഷ്പം ഫലം തോയം ഭഗവാന് സമർപ്പിക്കണം എന്ന് പറഞ്ഞു. പിന്നെ ആരാണോ ഭഗവാനെ ഭക്തിയോടെ ആരാധിക്കുന്നത് അല്ലെ, ഭഗവാനെ മനസ്സുറപ്പിക്കണം, ഭഗവാന്റെ ഭക്തനാവണം. ഭഗവാൻ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്തു കഴിഞ്ഞാല് തീർച്ചയായിട്ടും ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും എന്നാണ് ഭഗവാൻ പറഞ്ഞത്. അപ്പൊ എപ്പോഴും ഭഗവാൻ ഓർക്കാനാണ് ഭഗവാൻ പറഞ്ഞത്. അപ്പൊ അതാണ് നമ്മുടെ വിഭൂതികളിൽ ഇനി പറയാൻ പോകുന്നത്. എപ്പോഴും ഭഗവാൻ ഓർക്കണമെങ്കിൽ നമുക്ക് ഭഗവാനെ ഓർക്കണം നമ്മൾ വിചാരിക്കും, പക്ഷെ നമ്മൾ മറന്നുപോകും. അപ്പൊ നമ്മളെ ചുറ്റും എന്താണ് ഭഗവാൻ എന്തിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നു നമുക്ക് പറഞ്ഞു തരാണ്. അപ്പൊ നമുക്ക് അതിൽ കൂടെ അത് കാണുമ്പോൾ നമുക്ക് ഭഗവാൻ ഓർക്കാൻ സാധിക്കും. നമ്മൾ 7ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു അല്ലെ, ജലത്തിലെ രസം ഭഗവാനാണ്, സൂര്യചന്ദ്രന്റെ പ്രകാശം ഭഗവാനാണ് എന്നൊക്കെ നമുക്ക് പറഞ്ഞു തന്നു. പുരുഷന്മാരുടെ പൗരുഷം ഭഗവാനാണ്. പിന്നെന്താണ് പറഞ്ഞത്? പിന്നെന്തൊക്കെ പറഞ്ഞല്ലോ 7ാമത്തെ അധ്യായത്തില്? ഓങ്കാരം ഭഗവാനാണ്. പിന്നെ
അപ്പൊ അതൊക്കെ നമുക്ക് ഓർക്കാൻ സാധിക്കും, ഭഗവാനാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ അതാണ് ഇനി ഈ അധ്യായത്തില് പറയാനായിട്ട് പോകുന്നത്. നമുക്ക് അധ്യായത്തിലേക്ക് കടക്കാം. സമയം പോയി, നമ്മുടെ കുറച്ചധികം പോയി, അരമണിക്കൂറോളം പോയി അല്ലെ. ഹരേ കൃഷ്ണ. വിഭൂതി യോഗം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. അപ്പൊ ഇതില് 1 മുതൽ 7 വരെ അധ്യായത്തില് എല്ലാറ്റിന്റെയും ഉത്ഭവ സ്ഥാനം എന്ന നിലയിൽ ഭഗവാന്റെ സ്ഥാനത്തെ കുറിച്ച് പറയുന്നു. 8 മുതൽ 11 വരെ ചതുശ്ലോകി ഭഗവത്ഗീതയെ കുറിച്ച് പറയുന്നു. 12 മുതൽ 42 വരെ അർജുനന്റെ സ്വീകാര്യതയും അഭ്യർത്ഥനയും. ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. 1 മുതൽ 7 വരെ ഭഗവാൻ എല്ലാറ്റിന്റെയും ഉത്ഭവ സ്ഥാനം എന്ന നിലയിൽ ഭഗവാൻ അജനനമില്ലാത്തവനാണ്, തുടക്കമില്ലാത്തവനാണ്, സർവ്വലോകേശ്വരനാണ്. കൃഷ്ണൻ എന്നറിയുന്നവർക്ക് മാത്രം എന്ത് സാധിക്കും? പാപമുക്തനാകാനായിട്ട് സാധിക്കും. പിന്നെ എല്ലാ ഗുണങ്ങളും മനോഭാവങ്ങളും ഭഗവാൻ സൃഷ്ടിച്ചതാണ്. പ്രപഞ്ചത്തിന്റെ പൂർവികർ പോലും ഭഗവാന്റെ മനസ്സിൽ നിന്നാണ് ജനിച്ചത്. അപ്പൊ എല്ലാവരുടെയും ഉത്ഭവം ആരിൽ നിന്നാണ്? ഭഗവാനിൽ നിന്നാണ്. കൃഷ്ണന്റെ മഹത്വം അറിയുന്നവർ ഭഗവത് സേവനയിൽ മുഴുകുന്നു. അപ്പൊ ഭഗവത് സേവനത്തിൽ മുഴുകുന്നത് ആരാണ്? ഭഗവാന്റെ മഹത്വം അറിയുന്നവരാണ്. 1-ാമത്തെ ശ്ലോകത്തിലേക്ക് പോകാം. ശ്രീ ഭഗവാനുവാച ഭൂയ ഏവ മഹാബാഹോ ശൃണു മേ പരമം വചഃ യത്തേഹം പ്രിയമാണായ വക്ഷ്യാമി ഹിതകാമ്യ. പരമദിവ്യോത്തമ പുരുഷൻ അരുളി ചെയ്തു, കൈക്കരുത്തുള്ള അർജുന, നീ എന്റെ സുഹൃത്തായതുകൊണ്ട് നിന്റെ നന്മയ്ക്കായി ഇനിയും ഞാൻ ജ്ഞാനം ഉപദേശിക്കാം. കേൾക്കൂ, ഇത് നേരത്തെ ഉപദേശിച്ചതിലും ഉത്തമമായ ജ്ഞാനമാണ്. ഇപ്പൊ പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാൻ പറയാണ്, കൈക്കരുത്തുള്ള അർജുന, നീ എന്റെ സുഹൃത്തായതുകൊണ്ട് നിന്റെ നന്മയ്ക്കായിട്ട് ഞാൻ ഇനിയും നിനക്ക് ജ്ഞാനം പറഞ്ഞു തരാം. അത് നേരത്തെ പറഞ്ഞു തന്നതിനേക്കാളും ഉത്തമമായ ജ്ഞാനമാണ് നിനക്ക് ഞാൻ ഇനി പറഞ്ഞു തരാൻ പോകുന്നത്. കൂടെ ഭഗവാൻ പറയാണ് അല്ലെ, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ. ആ ഭഗവാനെ നമുക്കറിയാം, നമ്മൾ 2-ാമത്തെ അധ്യായത്തിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ. ഭഗവാൻ എന്ന വാക്കിന് പരാശര മഹർഷി നൽകിയിരിക്കുന്ന നിർവചനം എന്താണ്? ബലം, കീർത്തി, ധനം, ജ്ഞാനം, സൗന്ദര്യം, ത്യാഗം. ഈ 6 വിഭൂതികള് എല്ലാം തികഞ്ഞവനാണ് ആര്? ഭഗവാൻ. ഈ 6 ഗുണങ്ങൾ ആരിലുണ്ടോ ആ വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? ഭഗവാൻ എന്ന് പറയാമെന്ന് പരാശര മഹർഷി നിർവചനം കൊടുത്തിട്ടുണ്ട്. നമേ വിദൂസുരഗണ പ്രഭവം ന മഹർഷയ അഹമാതിർഹി ദേവാനാം മഹർഷീണാം ച സർവശഃ. എന്റെ ഉൽപ്പത്തി, വിഭൂതി എന്നിവയെ പറ്റി ദേവന്മാർക്കോ ഋഷികൾക്കോ അറിഞ്ഞുകൂടാ. ഏതു വിധത്തിലും അവരുടെ എല്ലാം ഉത്ഭവസ്ഥാനം ഞാനാണ്. അപ്പൊ എന്റെ ഉൽപ്പത്തിയെ കുറിച്ചോ വിഭൂതിയെ കുറിച്ചോ ദേവന്മാർക്കോ ഋഷികൾക്കോ ആർക്കും അറിഞ്ഞുകൂടാ. ഏത് വിധത്തിലും എന്താണ്? അവരുടെ എല്ലാം ഉത്ഭവസ്ഥാനം ഞാൻ തന്നെയാണ്. അപ്പൊ ഭഗവാനാണ് എല്ലാവരുടെയും ഉത്ഭവസ്ഥാനം. ഭഗവാന്റെ ഉൽപ്പത്തിയെ കുറിച്ചോ വിഭൂതിയെ കുറിച്ചോ ആർക്കും അറിയാൻ സാധിക്കില്ല. ദേവന്മാരുടെ ഉത്ഭവം ഭഗവാനിൽ നിന്നാണ്, ഋഷിമാരുടെ ഉത്ഭവം ആരിൽ നിന്നാണ്? ഭഗവാനിൽ നിന്നാണ്. അതുകൊണ്ട് ഇവർക്കാർക്കും ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കില്ല. കൃഷ്ണനെ തന്റെ യഥാർത്ഥാവസ്ഥയിൽ മനസ്സിലാക്കാൻ പലർക്കും കഴിവില്ല. അതിനാൽ അവിടുത്തെ അഹേതുകമായ കാരുണ്യത്താൽ ഭഗവാൻ അവരെ അനുഗ്രഹിക്കാൻ വേണ്ടി അവതരിക്കുന്നു. ഭഗവാന്റെ അസാധാരണ പ്രവർത്തികൾ കണ്ടിട്ടുകൂടി ഭൗതിക ശക്തിയുടെ മാലിന്യം ബാധിച്ച ഈ ഊഹാപോഹ പടുക്കൾ അവ്യക്തിഗത ബ്രഹ്മമാണ് പരമോന്നതമെന്ന് ചിന്തിക്കുന്നു. അപ്പൊ ഭഗവാനെ യഥാർത്ഥ അവസ്ഥയിൽ മനസ്സിലാക്കാനായിട്ട് ആർക്കും കഴിയില്ല. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ അഹേതുകമായ കാരുണ്യം കൊണ്ട് ഭഗവാൻ അവരെ അനുഗ്രഹിക്കാൻ വേണ്ടി അവതരിക്കുന്നു. അപ്പൊ ഭഗവാനെ മനസ്സിലാക്കാൻ ആർക്കും സാധിക്കില്ല. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്യാണ്? ഭക്തന്മാരെ അനുഗ്രഹിക്കാൻ വേണ്ടി ഭഗവാൻ അവതരിക്കും. ഭഗവാന്റെ അസാധാരണമായ പ്രവർത്തികൾ കണ്ടിട്ടും ഭഗവാനാണെന്ന് മനസ്സിലാക്കാത്തവര്, ഊഹാപോഹ പടുക്കള് എന്താണ് ചിന്തിക്കുന്നത്? അവ്യക്തിഗത ബ്രഹ്മമാണ് പരമോന്നതമെന്ന് ചിന്തിക്കും. അവരെന്താ ചിന്തിക്കുന്നത്? അവ്യക്തിഗതമായ ബ്രഹ്മം അതാണ് പരമോന്നതമായിട്ടുള്ളതെന്നാണ് ആര് ചിന്തിക്കുന്നത്? ഈ ഭൗതിക മാലിന്യം ബാധിച്ചവര് ചിന്തിക്കുന്നത്. യോമാജമനാതിം ച വേത്തി ലോകമഹേശ്വരം അസമ്മൂഢ സമർത്ഥ്യേഷു സർവപാപൈ പ്രമുച്യത്തെ. ജനനമില്ലാത്തവനും തുടക്കമില്ലാത്തവനും സർവ്വലോകേശ്വരനുമാണ് ഞാൻ എന്നറിയുന്നവൻ മാത്രം വ്യാമോഹം തീർന്ന് പാപമുക്തനാകുന്നു. അപ്പൊ ജനനമില്ലാത്തവനാണ്, തുടക്കമില്ലാത്തവനാണ്, മഹേശ്വരനാണ്, സർവ്വലോകേശ്വരനാണ് ഞാൻ എന്നറിയുന്നവൻ മാത്രം എന്ത് സംഭവിക്കും? വ്യാമോഹം തീർന്ന് പാപമുക്തനായിട്ട് മാറും. അപ്പൊ ഭഗവാന് ജനനമില്ല, മരണമില്ല, തുടക്കമില്ല, അവസാനമില്ല, സർവ്വലോകത്തിന്റെ ഭഗവാൻ എന്ന് മനസ്സിലാക്കുന്നവര് വ്യാമോഹം തീർന്ന് പാപമുക്തനാകുന്നു. എന്നെ കേൾക്കുന്നില്ലേ പറയുന്നേ? കേൾക്കുന്നുണ്ട്. അവിടുത്തെ പ്രോബ്ലം ആയിരിക്കും മാതാജി. എന്നാ കേൾക്കുന്നുണ്ടല്ലോ മാതാജി? കേൾക്കണില്ലല്ലോ.
അവിടെ കുഴപ്പമാണ്, അവിടെ ചെക്ക് ചെയ്യൂ. അതെ. അടുത്തത് 7-ാം അധ്യായത്തിൽ പറയുന്നുണ്ട് മനുഷ്യാണാം സഹസ്രേഷു കശ്ചിത് യത്തതി സിദ്ധയെന്ന്. അങ്ങനെ ആത്മസാക്ഷാത്കാരത്തിന്റെ തലത്തിലേക്ക് ഉയരുവാൻ ശ്രമിക്കുന്നവർ സാമാന്യരല്ല. ആത്മസാക്ഷാത്കാരത്തെ കുറിച്ച് അറിഞ്ഞുകൂടാത്ത കോടാനുകോടി ജനങ്ങളെക്കാൾ സമുത്കൃഷ്ടരാണവർ. അപ്പൊ ആത്മസാക്ഷാത്കാരത്തെ കുറിച്ച് അറിഞ്ഞുകൂടാത്ത കോടാനുകോടി ജനങ്ങളെക്കാൾ ഉത്കൃഷ്ടരാണ് ആര്? ആത്മസാക്ഷാത്കാരത്തിന്റെ തലത്തിലേക്ക് ഉയരാൻ ശ്രമിക്കുന്നവർ. അപ്പൊ നമ്മളെ പോലുള്ളവര്, നമ്മൾ എന്താ ആഗ്രഹിക്കുന്നത്? സാക്ഷാത്കാരം, ഭഗവത് സാക്ഷാത്കാരം നേടണം ആഗ്രഹിക്കുന്നവരാണ് ഇപ്പൊ നമ്മളൊക്കെ. അപ്പൊ നമ്മള് ഇത് ചെയ്യാത്തവര്, ഇത് അറിയാത്തവരെക്കാളും എത്രയോ ശ്രേഷ്ഠരായിട്ടുള്ളവരാണ് ആര്? സാക്ഷാത്കാരം നേടണമെന്ന് ആഗ്രഹിക്കുന്നവർ. ബുദ്ധിർ ജ്ഞാനമ സമ്മോഹ ക്ഷമ സത്യം ദമാശമഃ സുഖദുഃഖ ഭവോ ഭാവോ ഭയം ചാഭായമേവ ച അഹിംസ സമത തുഷ്ടി സപോദാനം യശോ യശ ഭവന്തി ഭാവഭൂതാനാം മത്ത ഏവ പൃഥക്തിത. ബുദ്ധി, ജ്ഞാനം, സംശയമില്ലായ്മ, വ്യാമോഹമില്ലായ്മ, ക്ഷമ, സത്യം, ഇന്ദ്രിയ സംയമനം, മനസംയമനം, സുഖദുഃഖങ്ങൾ, ജനന മരണങ്ങൾ, ഭയം, ഭയരാഹിത്യം, അഹിംസ, സമതുലിതാവസ്ഥ, തൃപ്തി, തപസ്, ദാനം, കീർത്തി, അപകീർത്തി എന്നിങ്ങനെ ജീവാത്മാക്കളുടെ വിവിധ ഗുണങ്ങളെല്ലാം ഞാൻ തന്നെയാണ് സൃഷ്ടിച്ചത്. ഈ ജീവാത്മാക്കളിൽ കാണുന്ന ബുദ്ധി, ജ്ഞാനം, സംശയമില്ലായ്മ, വ്യാമോഹമില്ലായ്മ, ക്ഷമ, സത്യം, ഇന്ദ്രിയ സംയമനം, മനസംയമനം, സുഖദുഃഖങ്ങള്, ജനന മരണങ്ങള്, ഭയം, ഭയരാഹിത്യം, അഹിംസ, സമതുലിതാവസ്ഥ, തൃപ്തി, തപസ്, ദാനം, കീർത്തി, അപകീർത്തി, ഇങ്ങനെ ജീവാത്മാക്കളിൽ കാണുന്ന പല ഗുണങ്ങളുണ്ട്. ഈ ഗുണങ്ങളൊക്കെ ആര് സൃഷ്ടിച്ചു തന്നെയാണ്? ഭഗവാൻ തന്നെ സൃഷ്ടിച്ചത്. അപ്പൊ നല്ല ഗുണങ്ങൾ ആരിൽ കണ്ടാലും അതെന്താണ്? അതൊക്കെ ഭഗവാന്റെ സൃഷ്ടി തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാം. നല്ലത് മുഴുവനും എങ്ങനെയാണ്? ഭഗവാൻ തന്നെയാണ് ഇതെല്ലാതും സൃഷ്ടിച്ചത്. പരമപുരുഷന്റെ ഭക്തിയുടെ സേവനങ്ങളിൽ മുഴുകിയിരിക്കുന്ന ഒരാളിൽ ഭഗവത് നിശ്ചയത്താൽ എല്ലാ സദ്ഗുണങ്ങളും സംജാതമാകുന്നു. അപ്പൊ ഇതൊക്കെ സദ്ഗുണങ്ങളാണ്, നല്ല ഗുണങ്ങളാണിത് അല്ലെ. ഈ ഗുണങ്ങൾ ആരിലാണ് ഉണ്ടാകുന്നത്? ഭക്തിയുടെ സേവനത്തിൽ മുഴുകിയിരിക്കുന്നവരിലാണ് ഈ ഗുണങ്ങളെല്ലാം കാണാനായിട്ട് സാധിക്കുന്നത്. മഹർഷയാ സപ്ത പൂർവേ ചാദ്വാരാ മനവസ്തഥ മദ്ഭാവ മനസാജാത യേഷാം ലോക ഇമാ പ്രജ. ശ്രേഷ്ഠരായ സപ്തർഷികള്, അവർക്ക് മുമ്പ് 4 മഹർഷിമാര്, മാനവ സമുദായത്തിന്റെ പൂർവികരായ മനുക്കള് എന്നിൽ നിന്ന് ഉത്ഭവിച്ച എന്റെ മാനസപുത്രന്മാരാണ്. വിവിധ ഗ്രഹങ്ങളിലുള്ള ജീവജാലങ്ങളെല്ലാം അവരുടെ പിന്തുടർച്ചക്കാരാണ്. അപ്പോ സപ്തർഷികളും 4 കുമാരന്മാരും പിന്നെ പൂർവികരായിട്ടുള്ള മനുക്കള്. എത്ര മനുക്കളുണ്ട്? 24 മനുക്കള് 14 മനുക്കള്. നമ്മൾ പഠിച്ചിട്ടില്ലേ ബ്രഹ്മാവിന്റെ ഇതായിട്ട് 14 മനുക്കളുണ്ട്. ഓരോ മന്വന്തരത്തിലും ഭഗവാൻ അവതരിക്കുന്നൊക്കെ പറഞ്ഞിട്ട് പഠിച്ചില്ലേ? 14 മനുക്കൾ എന്നൊക്കെ പറഞ്ഞിട്ട് 14 മനുക്കൾ കേട്ടോ. 14 മനുക്കളുണ്ട്, 7 സപ്തർഷിമാര് പിന്നെ 4 കുമാരന്മാര്. ഇവരൊക്കെ ഭഗവാനിൽ നിന്നാണ് ഉത്ഭവിച്ചത്. പൂർവ്വപിതാക്കളും ജീവാത്മാക്കളുടെ പൂർവ്വപിതാക്കള്. ഭഗവാൻ അതാരുടെ ആരാണ്? പ്രപിതാമഹനാണ് ഭഗവാൻ. അതായത് നമ്മുടെ പിതാമഹനാണ് ആര്? ബ്രഹ്മാവ്. ബ്രഹ്മാവിന്റെ അച്ഛനാണ് ആര്? പ്രപിതാമഹൻ. ബ്രഹ്മാവ് ആരിൽ നിന്നാണ് വന്നത്? ഭഗവാനിൽ നിന്നാണ് അല്ലെ. ബ്രഹ്മാവ് ഭഗവാനിൽ നിന്നാണ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് ബ്രഹ്മാവിനെ പിതാമഹൻ എന്ന് പറയും നമ്മള്, ഭഗവാന് പ്രപിതാമഹൻ എന്ന് പറയും. നമ്മുടെ മുത്തച്ഛനാണ് ആര്? ബ്രഹ്മാവ്. മുത്തച്ഛന്റെ അച്ഛനാണ് ആര്? പ്രപിതാമഹൻ, ഭഗവാൻ. പിന്നെ 25 പൂർവ്വപിതാക്കൾ ആരൊക്കെയാണ്? 4 കുമാരന്മാര്, സനക, സനാതന, സനന്ദ, സനൽ കുമാരന്മാര്. സപ്തർഷികൾ ഏതൊക്കെയാണ്? കശ്യപൻ, അത്രി, വസിഷ്ഠൻ, വിശ്വാമിത്രൻ, ഗൗതമൻ, ജമദഗ്നി, ഭരദ്വാജ. സപ്തർഷികള്. 14 മനുക്കള്, സ്വയംഭൂവമനു, സരോശിഷമനു, ഉത്തമൻ, സാമസമനു, രൈവതമനു, ചാക്ഷുഷമനു, വൈവസ്വതമനു, സാവർണി, ദക്ഷസാവർണി, ബ്രഹ്മസാവർണി, ധർമ്മസാവർണി, രുദ്രസാവർണി, ദേവസാവർണി, ഇന്ദ്രസാവർണി. അങ്ങനെ 14 മനുക്കള്. ഇത് സ്ക്രീൻഷോട്ട് എടുക്കേണ്ടവരെടുത്തോളൂ. എന്തൊക്കെയാണ്? 4 കുമാരന്മാര്, സനക, സനാതന, സനന്ദ, സനൽ കുമാരന്മാര്. സപ്തർഷികള് കശ്യപൻ, അത്രി, വസിഷ്ഠൻ, വിശ്വാമിത്രൻ, ഗൗതമൻ, ജമദഗ്നി, ഭരദ്വാജ. 14 മനുക്കള്, സ്വയംഭൂവമനു, സരോജിഷമനു, ഉത്തമമനു, താമസമനു, രൈവതമനു, ചാക്ഷുഷമനു, വൈവസ്വതമനു, സാവർണി മനു, ദക്ഷസാവർണി, ബ്രഹ്മസാവർണി, ധർമ്മസാവർണി മനു, രുദ്രസാവർണി, ദേവസാവർണി, ഇന്ദ്രസാവർണി. ഈ
14 മനുക്കളും 7 സപ്തർഷികളും 4 കുമാരന്മാരും എങ്ങനെയാണ് ജീവാത്മാക്കളുടെ പൂർവ്വ പിതാക്കളാണ് ആര്? ഇവരെല്ലാവരും. ഏതാം വിഭൂതി യോഗം ച മമയോ വേത്തി തത്വതഃ സോവികൽപേന യോഗേന യുജ്യതേനാത്ര സംശയഃ. എന്റെ വിഭൂതികളും യോഗാശക്തിയും എന്തെന്ന് ശരിയായി ബോധ്യപ്പെട്ടവർ കലർപ്പില്ലാത്ത ഭക്തിസുത സേവനത്തിൽ മുഴുകുന്നു. ഇതിന് യാതൊരു സംശയവുമില്ല. അപ്പൊ ഭഗവാന്റെ വിഭൂതികളെ കുറിച്ചും യോഗാശക്തിയെ കുറിച്ചും എന്തെന്ന് ശരിയായിട്ട് ബോധ്യപ്പെട്ടവര് കലർപ്പില്ലാത്ത ഭക്തിയുടെ സേവനത്തിൽ മുഴുകുക. അപ്പൊ ഭഗവാനെ കുറിച്ച് ശരിയായ അർത്ഥത്തിൽ മനസ്സിലാക്കുന്നവര്, ഭഗവാന്റെ ശക്തികളെ കുറിച്ച് മനസ്സിലാക്കുന്നവർ എന്ത് ചെയ്യും? കലർപ്പില്ലാത്ത ഭക്തിയുടെ സേവനത്തില് മുഴുകുന്നു എന്നുള്ളതിന് യാതൊരു സംശയവും ഇല്ല. ഇനി അടുത്തത് ചതുശ്ലോകി ഭഗവത്ഗീത, ഭഗവാൻ ഉപദേശിക്കുന്നത്. ഇത് എന്താണ് നമ്മൾ പറയാ? ഭഗവത്ഗീതയുടെ അകക്കാമ്പ് എന്നറിയപ്പെടുന്നതാണ് ഈ 4 ശ്ലോകങ്ങൾ. ചതുർശ്ലോകി 4 ശ്ലോകങ്ങൾ. അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തേ മാം ബുധാ ഭാവാ സമന്വിതഃ. ഭൗതിക ആധ്യാത്മിക ലോകങ്ങളുടെ ഉറവിടം ഞാനാണ്. എല്ലാം എന്നിൽ നിന്നാണ് ഉണ്ടായത്. ഇത് പൂർണ്ണമായി അറിയുന്ന ബുദ്ധിമാന്മാർ എന്റെ സേവനത്തിൽ ഏർപ്പെടുകയും എന്നെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യും. അപ്പൊ ഭൗതിക ലോകത്തിന്റെയും ആധ്യാത്മിക ലോകത്തിന്റെയും ഉറവിടം ആരാണ്? ഭഗവാനാണ്. എല്ലാം ഭഗവാനിൽ നിന്നാണ് ഉണ്ടായത്. അത് പൂർണ്ണമായിട്ട് മനസ്സിലാക്കുന്ന ബുദ്ധിമാന്മാർ ഭഗവാനെ ഉള്ളഴിഞ്ഞ് എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? സേവനം ചെയ്തുകൊണ്ടിരിക്കും, ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യും. ബുദ്ധിമാന്മാര് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ട് ഉള്ളഴിഞ്ഞ് ആരാധിക്കുന്നു. അപ്പൊ ഭൗതിക ലോകത്തിന്റെയും ആധ്യാത്മിക ലോകത്തിന്റെയും ഉറവിടം ഭഗവാനിൽ നിന്നാണ് വരുന്നത്. സൃഷ്ടിയുടെ ആരംഭത്തിൽ പരമപുരുഷനായ നാരായണൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബ്രഹ്മാവില്ല, ശിവനില്ല, അഗ്നിയോ ചന്ദ്രനോ ആകാശമോ ഭൂമിയോ നക്ഷത്രങ്ങളോ സൂര്യനോ അന്നില്ല. ഭഗവാന്റെ നെറ്റിയിൽ നിന്നാണ് ശിവന്റെ ഉൽപ്പത്തി. നാരായണ ഉപനിഷത്തിൽ പറയുന്നു ഭഗവാന്റെ നെറ്റിയിൽ നിന്നാണ് ആരുടെ ഉൽപ്പത്തി? മഹാദേവന്റെ, ശിവന്റെ ഉൽപ്പത്തി എന്ന് പറഞ്ഞു. അപ്പൊ ആദ്യം ഭഗവാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഭഗവാൻ പിന്നെ എന്താ പറഞ്ഞ, ബ്രഹ്മാവോ ശിവനോ അഗ്നിയോ ചന്ദ്രനോ ആകാശമോ ഭൂമിയോ നക്ഷത്രോ സൂര്യനോ ഒന്നും ഉണ്ടായിരുന്നില്ല. അതിനുശേഷമാണ് ഓരോരുത്തരായിട്ട് ഭഗവാൻ സൃഷ്ടിക്കുന്നത്. അപ്പൊ ഫസ്റ്റ് ഇവിടെ എന്താ പറഞ്ഞ നാരായണ ശിവന്റെ ഉൽപ്പത്തി ഭഗവാന്റെ നെറ്റിയിൽ നിന്നാണെന്ന് നാരായണ ഉപനിഷത്തില് പറയുന്നു. മച്ചിത്താമത്കൃത പ്രാണാബോധയന്ത പരസ്പരം കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തി ചാരമന്തി ച. എന്റെ ശുദ്ധ ഭക്തന്മാരുടെ ചിന്ത എന്നിൽ കുടികൊള്ളുന്നു. അവരുടെ ജീവിതം തികച്ചും എന്റെ സേവനത്തിനായി സമർപ്പിതമായിരിക്കും. എന്നെ കുറിച്ചുള്ള സംഭാഷണത്തിൽ ഏർപ്പെട്ട് പരസ്പര ബോധദീപ്തരാവുക വഴി അവർ സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കുന്നു. അപ്പൊ ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരുടെ ചിന്ത ഭഗവാനിൽ കുടികൊള്ളും. അവരുടെ ജീവിതം തികച്ചും എന്റെ സേവനത്തിൽ സമർപ്പിതമായിരിക്കും. അപ്പൊ എന്നെ കുറിച്ചുള്ള സംഭാഷണത്തിൽ ഏർപ്പെട്ടുകൊണ്ട് പരസ്പര ബോധദീപ്തരാവുക വഴി അവർ എന്താണ്? അവർക്ക് സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാര് ചിന്ത എപ്പോഴും ഭഗവാനിലാണ് കുടികൊള്ളുന്നത്. അവരെപ്പോഴും അവരുടെ ജീവിതം ഭഗവാന്റെ സേവനത്തിനായിട്ട് അവർ സമർപ്പിച്ചുകൊണ്ടിരിക്കും. അവർ തമ്മിൽ കാണുമ്പോ എന്താണ്? ഭഗവാനെ കുറിച്ചുള്ള സംഭാഷണത്തിൽ ഏർപ്പെട്ടുകൊണ്ട് പരസ്പരം ബോധദീപ്തരാവുകയും അവർക്ക് ആനന്ദവും സംതൃപ്തിയും അനുഭവിക്കാൻ സാധിക്കുകയും ചെയ്യും. ഒരു വിത്ത് പോലെയാണ് ഭക്തിയുടെ സേവനം. ജീവസത്തയുടെ ഹൃദയത്തിൽ ഈ ബീജം നട്ടുകഴിഞ്ഞ ശേഷം ആ ജീവാത്മാവ് ഹരേ കൃഷ്ണ മഹാമന്ത്രം ചെയ്തുകൊണ്ടും കേട്ടുകൊണ്ടും ഇരുന്നാൽ ആ വിത്ത് മുളച്ചു വരും. ആ വിത്ത് പതിവായി നനച്ചുകൊണ്ടിരുന്നാൽ എന്നതുപോലെ ഭക്തിയുടെ സേവനത്തിന്റെ ആധ്യാത്മികമായ ചെടിയും ക്രമേണ വളർന്ന് ഭൗതിക ലോകത്തിന്റെ തോട് തുളച്ച് പരവ്യോമത്തിലെ ബ്രഹ്മജ്യോതിസോളം എത്തും. ആ പരവ്യോമത്തിലും അത് വളർന്ന് ഗോലോക വൃന്ദാവനം എന്ന് പേരുള്ള കൃഷ്ണന്റെ സർവോത്കൃഷ്ട ലോകത്തോളം ഉയരുന്നു. അവസാനം അത് കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളെ ആശ്രയിച്ച് വിശ്രമിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഒരു വിത്ത് പോലെയാണ് എന്ത്? ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. അപ്പൊ ജീവസത്തയുടെ ഹൃദയത്തിൽ ആ ബീജം നട്ടു കഴിഞ്ഞാല് ആ ജീവാത്മാവ് എന്ത് സംഭവിക്കും? ഹരേ കൃഷ്ണ മഹാമന്ത്രം ഉച്ചരിച്ചു കൊണ്ടിരുന്നു കഴിഞ്ഞാൽ ആ വിത്ത് തന്നെത്താനെ മുളച്ചു വരും. അങ്ങനെ ആ വിത്ത് പതിവായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നനച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ? ഭക്തിയുടെ സേവനത്തിന്റെ അല്ലെങ്കിൽ നമ്മൾ നാമം ജപിച്ചുകൊണ്ട് ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ട് നനച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ, നാമജപത്തിലൂടെ നനച്ചുകൊണ്ടിരുന്നാൽ ആ ചെടി ക്രമേണ വളർന്ന് അതെന്ത് ചെയ്യും? ഭൗതിക ലോകത്തിന്റെ തോട് തുളയ്ക്കും. എന്നിട്ട് അത് എവിടേക്ക് എത്തും? പരവ്യോമത്തില്, വൈകുണ്ഠ ലോകങ്ങളിലേക്ക് എത്തും. ബ്രഹ്മജ്യോതിയിലെത്തി ആ പരവ്യോമത്തിൽ നിന്നും വളർന്ന് അത് എവിടേക്ക് പോകും? ഗോലോക വൃന്ദാവനത്തിലുള്ള വൃന്ദാവനം എന്ന് പേരുള്ള ഭഗവാന്റെ ധാമത്തിലേക്ക് ഉയർന്ന് ഭഗവാന്റെ പാദങ്ങളെ ആശ്രയിച്ച് വിശ്രമിക്കുകയും ചെയ്യും.
തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാമോപയാന്തി തേ. പ്രേമഭക്തിയോടെ എന്നെ സദാ ആരാധിക്കുന്നവർക്ക് എന്നെ പ്രാപിക്കാൻ ഉതകുന്ന ബുദ്ധിവിശേഷം ഞാൻ നൽകും. ആരാണോ എന്നെ പ്രേമഭക്തിയോടെ സദാ ആരാധിക്കുന്നവര് അവർക്ക് ഭഗവാനെ പ്രാപിക്കാനുള്ള ബുദ്ധിവിശേഷം ഭഗവാൻ തന്നെ നൽകും. അപ്പൊ എല്ലാവരും ഭഗവാനെ ആരാധിക്കുക. ആരും പ്രേമഭക്തിയോട് കൂടി ഭഗവാനെ ആരാധിക്കുകയാണെങ്കിൽ അവർക്ക് ഭഗവാൻ ആരാധിക്കാനുള്ള ബുദ്ധി ആര് തന്നെയാണ് കൊടുക്കുന്നത്? ഭഗവാൻ തന്നെയാണ് കൊടുക്കുന്നത്. ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗത്തിൽ മുന്നോട്ടു പോകാൻ തക്ക ബുദ്ധിശക്തി ഇല്ലെങ്കിലും ഭക്തിപൂർവമായ ഭഗവത് സേവനത്തിൽ നിർവ്യാജം ഏർപ്പെട്ടുകൊണ്ടിരുന്നാൽ അയാൾക്ക് പുരോഗതിക്കും ഭഗവത് സന്നിധി പോകുന്നതിനുള്ള അവസരം കൃഷ്ണൻ നൽകിക്കൊള്ളു. അപ്പൊ ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗത്തിൽ മുന്നോട്ട് പോകാനുള്ള ബുദ്ധിശക്തി നമുക്ക് ഇല്ല എന്ന് വിചാരിക്കും. നമുക്ക് അതിനുള്ള ബുദ്ധി ഇല്ല. ഭക്തിപരമായ പൂർവമായ ഭഗവത് സേവനത്തിൽ നമ്മൾ ഏർപ്പെട്ടുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാനുള്ള ബുദ്ധി ഇല്ല. സാക്ഷാത്കാരത്തിന്റെ മാർഗത്തിൽ മുന്നോട്ട് പോകാനുള്ള ബുദ്ധി ഇല്ല. പക്ഷെ നമ്മൾ ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് സംഭവിക്കും? പുരോഗതിക്കും ഭഗവത് സന്നിധി പോകുന്നതിനുള്ള അവസരം കൃഷ്ണൻ നൽകിക്കൊള്ളും. അങ്ങനെ നിർവ്യാജം നമ്മൾ അതിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ പുരോഗതിക്കും ഭഗവത് സന്നിധി പോകാനുള്ള അവസരം ആര് തന്നെ നൽകും? ഭഗവാൻ തന്നെ നമുക്ക് നൽകും. നമ്മൾ എന്ത് ചെയ്യാ? ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ട് പോകാം. തേഷാമേവാനുകമ്പാർത്ഥം അഹമജ്ഞാനജം തമഃ നാശയാമ്യാത്മഭാവസ്ഥോ ജ്ഞാനദീപേന ഭാസുത. അവരിൽ സവിശേഷ അനുകമ്പയോടെ ഞാൻ ഹൃദയസ്ഥനായിട്ട് ജ്ഞാനദീപം കൊണ്ട് അവരുടെ അജ്ഞാനജന്യമായ തമസ്സിനെ അകറ്റുന്നു. അപ്പൊ അവരിൽ എന്ത് ചെയ്യും? സവിശേഷ അനുകമ്പയോടെ ഞാൻ അവരിൽ ഹൃദയസ്ഥനാകും. എന്നിട്ടോ അവരുടെ ഉള്ളിലെ ജ്ഞാനദീപം കൊണ്ട് അവരുടെ ഉള്ളിൽ എന്താണ്? അജ്ഞാനജന്യമായ തപസ്. അജ്ഞാനം കൊണ്ട് അവർക്കുണ്ടായ തമസിനെ ഇരുട്ടിനെ മാറ്റി അവിടെ എന്ത് തെളിയിക്കും? ജ്ഞാനത്തിന്റെ ദീപം തെളിക്കും. അപ്പൊ ഇവരുടെ ഉള്ളിലെ സവിശേഷമായ അനുകമ്പയോടെ ഭഗവാൻ ഹൃദയസ്ഥനായിക്കൊണ്ട് അവരുടെ ഉള്ളിലെ അജ്ഞാനം കൊണ്ടുണ്ടായ ഇരുട്ട് മാറ്റിക്കളഞ്ഞ് ജ്ഞാനത്തിന്റെ ദീപം ആര് തെളിക്കോടെ? ഭഗവാൻ തെളിക്കും. ഒരു വിശുദ്ധ ഭക്തന്റെ ഹൃദയത്തിൽ കൃഷ്ണൻ എപ്പോഴും വാഴുന്നുണ്ട്. സൂര്യ തേജസ്വിയായ അവിടത്തെ സാന്നിധ്യത്തിൽ അജ്ഞാനാന്ധകാരം ഉടൻ നീങ്ങിപ്പോകുന്നു. ഇങ്ങനെയാണ് ഭഗവാൻ ശുദ്ധ ഭക്തനോടുള്ള വിശേഷ കാരുണ്യം കാട്ടുന്നത്. അപ്പൊ എല്ലാവരുടെ ഹൃദയത്തിലും ഭക്തന്റെ ഹൃദയത്തിൽ ആരുണ്ട്? ഭഗവാനുണ്ട്. അപ്പൊ ഭഗവാൻ അങ്ങനെയാണ് സൂര്യ തേജസ്വിയായിട്ടുള്ള ഭഗവാന്റെ സാന്നിധ്യത്തില് അവിടെ എന്തുണ്ടാവില്ല? അന്ധകാരം ഉണ്ടാവില്ല. അത് അന്ധകാരത്തെ നീക്കി അവിടെ ഭഗവാൻ എന്ത് ചെയ്യാണ്? ഭക്തന്മാർക്ക് വിശേഷ കാരുണ്യം ഭഗവാൻ ചൊരിയാണ് ചെയ്യുന്നത്. അപ്പൊ എല്ലാവരുടെ ഉള്ളിലും പരമാത്മാവായിട്ട് ഭഗവാൻ വാണുകൊണ്ട് അവരുടെ ഉള്ളിൽ അന്ധകാരത്തെ മാറ്റി അവിടെ പ്രകാശം പരത്താനായിട്ട് ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും. ആ ഒരു കാരുണ്യം ഭഗവാൻ നമുക്ക് ചെയ്തു തരും വിശുദ്ധ ഭക്തന്മാർക്ക്. അർജുനന്റെ സ്വീകാര്യതയും അഭ്യർത്ഥനയും അർജുനൻ മുൻ അധികാരികളെ സൂചിപ്പിക്കുന്നു. ഇവിടെ എന്താ പറയണത്? ഇനി അങ്ങനെ കൃഷ്ണൻ പരമദിവ്യോത്തമ പുരുഷനാണെന്ന് മനസ്സിലാക്കണം. ഇപ്പൊ ഈ 4 ശ്ലോകത്തിലൂടെ അർജുനൻ എന്ത് മനസ്സിലാവാണ്? ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണെന്ന് തിരിച്ചറിവിലേക്ക് എത്താണ്. ഭഗവാന്റെ മഹത്വങ്ങൾ കൂടുതൽ കേൾക്കാൻ കൃഷ്ണനോട് വേണ്ടി അർജുനൻ പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ ഭഗവാനെ കുറിച്ച് എപ്പോഴും ചിന്തിക്കാനും ഓർമ്മിക്കാനും എല്ലാം സാധിക്കും. അപ്പൊ അതുകൊണ്ട് ഭഗവാന്റെ കൂടുതൽ ഭഗവാനെ കുറിച്ച് പറയാം, ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് പറയാനായിട്ട് അർജുനൻ പറയണം. അപ്പൊ അർജുനൻ ഇവിടെ ഇപ്പൊ എന്താ പറയുന്നത്? അർജുന ഉവാച പരം ബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭവാൻ പുരുഷം ശാശ്വതം ദിവ്യം ആദിദേവമജം വിഭൂം ആഹുസ്തോ മൃഷയാ സർവേ ദേവർഷിർനാരദസ്തഥാ അസിതോ ദേവലോ വ്യാസ സ്വയം ചൈവ പ്രവീഷിമേ. അർജുനൻ പറഞ്ഞു, അങ്ങ് പരമദിവ്യോത്തമ പുരുഷനാണ്. പരമമായ ധാമവും പവിത്രമായതും നിരപേക്ഷ തത്വവും ഭവാൻ തന്നെയാണ്. സനാതനനും അഭൗതികനും ആദി പുരുഷനും അജനും മഹാനുമാണ് അങ്ങെന്ന് എല്ലാ ഋഷികളും ഊന്നി പറയുന്നു. ഇപ്പോൾ അങ്ങ് സ്വയം എന്നോട് ഇത് വ്യക്തമായി പറയുകയും ചെയ്യുന്നു. അർജുനൻ പറയാണ് ഭഗവാനോട്, അങ്ങ് ആരാണ്? പരമദിവ്യോത്തമ പുരുഷനാണ്. പരമമായ ധാമം അങ്ങാണ്. പവിത്രമായത് അങ്ങാണ്. നിരപേക്ഷ തത്വവും അങ്ങ് തന്നെയാണ്. അങ്ങ് സനാതനനാണ്, അഭൗതികനാണ്. പിന്നെ ആദി പുരുഷനും അങ്ങാണ്, അജനാണ്. അജൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? ജനനമില്ലാത്തവനാണ്, മഹാനുമാണ് അങ്ങെന്ന് എല്ലാ ഋഷികളും ഊന്നി പറയുന്നുണ്ട്. ഇപ്പൊ അങ്ങ് സ്വയം തന്നെ എന്നോട് എന്ത് പറയാണ്? അങ്ങ് ഇത് വ്യക്തമായിട്ട് എനിക്ക് പറഞ്ഞു തരാണ്. അപ്പൊ അർജുനന് ഭഗവാനെ കുറിച്ച് മനസ്സിലാണ്. അപ്പൊ അർജുനൻ എങ്ങനെയാണ് ഭഗവാനെ സ്വീകരിച്ചത്? ഇവിടെ
എന്താ പറയണത്, അങ്ങ് പരധാമം പവിത്രം പരമം ഭവാൻ എന്ന് പറയണല്ലോ. അപ്പൊ പവിത്രം ശുദ്ധമായ ഭൗതികത കൊണ്ട് മലിനമാകാത്തതാണ്. പരമം ഭവാൻ പരമസത്യമാണ് ഭഗവാൻ. പുരുഷം അങ്ങൊരു വ്യക്തിയാണ്. പരമോന്നത ആസ്വാദകനാണ് ഭഗവാൻ. ശാശ്വതമായിട്ടുള്ളതാണ്, അതായത് നിത്യവും ഉള്ളതാണ് ആര്, ഭഗവാൻ. ദിവ്യം അതീന്ദ്രിയമായനാണ് ഭഗവാൻ. ആദിദേവനാണ് ഭഗവാൻ. പിന്നെ ജനനരഹിതനാണ് ഭഗവാൻ. സർവോന്നതനാണ് ഭഗവാൻ. പിന്നെന്താണ് പറഞ്ഞത്, അത് എല്ലാ ആചാര്യന്മാരും സ്വീകരിച്ചതാണ്. നാരദൻ, അസിതൻ, ദേവലൻ, വ്യാസൻ ഇവരൊക്കെ സ്വീകരിച്ചതാണ്. പിന്നെ അങ്ങ് സ്വയം അത് ഇപ്പൊ എന്നോട് മനസ്സിലാക്കി തരികയും ചെയ്യുന്നു. ദേവന്മാർക്കോ ദാനവന്മാർക്കോ അവിടുത്തെ വ്യക്തിത്വം മനസ്സിലാക്കാൻ കഴിയില്ല. അങ്ങ് പരമസത്യമാണ്, പരമമായ സ്ഥാനമാണ്. അപ്പൊ ദേവന്മാർക്കോ ദാനവന്മാർക്കോ ആർക്കും എന്ത് സാധിക്കില്ല, ഭഗവാന്റെ വ്യക്തിത്വത്തെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കില്ല. അപ്പൊ എന്താണ് പറഞ്ഞത് ഇവിടെ, ഭഗവാൻ പരബ്രഹ്മം പരംധാമം പവിത്രം പരമം ഭവാൻ എന്നാ പറഞ്ഞ. അങ്ങ് പരബ്രഹ്മമാണ്, പരമധാമമാണ്, പവിത്രമായതാണ്, പരമഭവാൻ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അർജുനൻ ഭഗവാനെ എങ്ങനെയാണ് മനസ്സിലാക്കിയത് എന്നാണ് ഇതിലൂടെ പറയുന്നത്. അർജുനൻ ഇവിടെ പറയുന്നതെല്ലാം ഭഗവത് കാരുണ്യത്താൽ മാത്രമാണ്. നമുക്ക് ഭഗവത്ഗീത മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഈ 2 ശ്ലോകങ്ങളിലെയും പ്രസ്താവനകൾ അതേപടി സ്വീകരിക്കേണ്ടിയിരിക്കുന്നു. ഇതിനെയാണ് പാരമ്പര്യം അഥവാ ഗുരുശിഷ്യ പരമ്പരാ രീതി എന്ന് പറയുന്നത്. ഈ ഗുരുശിഷ്യ പരമ്പരയിൽ പെടാത്തവർക്ക് ഭഗവത്ഗീത മനസ്സിലാക്കാൻ സാധിക്കില്ല. അപ്പൊ ഭഗവത്ഗീത മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം, ഈ 2 ശ്ലോകങ്ങളിലും അതേപടി നമ്മൾ സ്വീകരിക്കണം. ഇതിനാണ് നമ്മൾ എന്ത് പറയുന്നത്, പാരമ്പര്യം അല്ലെങ്കിൽ ഗുരുശിഷ്യ പരമ്പരാ രീതി എന്ന് പറയുന്നത്. അപ്പൊ ആ പരമ്പരയിൽ പെടാത്തവർക്ക് എന്ത് സാധിക്കില്ല, ഭഗവത്ഗീത മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. സർവമേധാവൃതം മന്യേ യത്മാം വദസി കേശവ നഹീതേ ഭഗവൻ വ്യക്തിം വിദുർദേവാന ദാനവഃ. അല്ലയോ കൃഷ്ണ, അങ്ങ് പറഞ്ഞതെല്ലാം ഞാൻ അതേപടി സത്യമായി മനസ്സിലാക്കി സ്വീകരിക്കുന്നു. പ്രഭോ, ദേവന്മാർക്കോ ദാനവന്മാർക്കോ അവിടുത്തെ വ്യക്തിത്വം മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പോ അങ്ങ് പറഞ്ഞതെല്ലാം ഞാൻ അതേപടി സത്യമായിട്ട് മനസ്സിലാക്കുന്നു. അപ്പൊ എനിക്കെല്ലാം മനസ്സിലായി. അതിനു മുന്നും പറഞ്ഞുല്ലേ, ദേവലൻ പറഞ്ഞു, അസിതൻ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു. അപ്പൊ എല്ലാം എനിക്ക് സത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അത് അതേപടി സത്യമായി മനസ്സിലാക്കി ഞാൻ സ്വീകരിക്കുന്നു. ദേവന്മാർക്കോ ദാനവന്മാർക്കോ അവിടുത്തെ വ്യക്തിത്വം മനസ്സിലാക്കാൻ കഴിയില്ല. മറ്റുള്ളവർക്ക് ആർക്കും ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കില്ല. കൃഷ്ണൻ ഉപദേശിച്ചതെല്ലാം അർജുനൻ അനുസരിച്ച് വന്നത് അനുകരണീയമത്രേ. അപ്പൊ അർജുനൻ ഭഗവാൻ ഉപദേശിച്ചതൊക്കെ അനുസരിച്ചു. അങ്ങനെ ചെയ്താൽ ഭഗവത്ഗീതയുടെ കാതൽ എന്തെന്ന് മനസ്സിലാക്കാം. അപ്പോൾ മാത്രമേ കൃഷ്ണൻ പരമദിവ്യോത്തമ പുരുഷനാണെന്ന് അറിയാൻ നമുക്ക് കഴിയൂ. അപ്പൊ ഭഗവാൻ ഇവിടെ ഉപദേശിച്ചത് മുഴുവൻ അർജുനൻ അത് അതേപടി സ്വീകരിച്ചു, മനസ്സിലാക്കി. അങ്ങനെ നമ്മൾ ഭഗവത്ഗീത മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്താണ്, ഭഗവത്ഗീതയുടെ കാതൽ എന്താണെന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അങ്ങനെയാണ് നമുക്ക് ഭഗവാനെ പരമദിവ്യോത്തമ പുരുഷനാണെന്ന് അറിയാനായിട്ട് സാധിക്കുന്നുള്ളൂ. സ്വയമേവാത്മനാത്മാനം ത്രിവേദ ത്വം പുരുഷോത്തമ ഭൂതഭാവാന ഭൂതേശ ദേവദേവാ ജഗത്പതേ. ഹേ പുരുഷോത്തമ, സർവഭൂതങ്ങൾക്കും ഉൽപ്പത്തി സ്ഥാനവും ദേവന്മാർക്ക് ദേവനുമായ ഭഗവാനെ ജഗദീശ്വര, അങ്ങേക്ക് മാത്രമേ അങ്ങയുടെ തന്നെ അന്തരംഗ ശക്തിയാൽ അങ്ങയെ അറിയാൻ കഴിയൂ. കൂടെ ഹേ പുരുഷോത്തമ എന്താ പറയണത്, സർവഭൂതങ്ങൾക്കും ഉൽപ്പത്തി സ്ഥാനവും ദേവന്മാർക്ക് ദേവനുമായ ഭഗവാനെ ജഗദീശ്വര, അങ്ങേക്ക് മാത്രമേ എന്തറിയാൻ സാധിക്കുള്ളൂ, അങ്ങയുടെ തന്നെ അന്തരംഗ ശക്തിയാൽ അങ്ങയെ കുറിച്ച് അറിയാൻ കഴിയുള്ളൂ. അപ്പൊ ഭഗവാനെ കുറിച്ച് അറിയാൻ ആർക്കും സാധിക്കില്ല. ആർക്കും മാത്രമേ അറിയുള്ളൂ, ഭഗവാന് മാത്രമേ അറിയുള്ളൂ. വേറെ ആർക്കും ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഭഗവാന്റെ അന്തരംഗ ശക്തിയാൽ ഭഗവാന് മാത്രമേ അറിയാൻ കഴിയുള്ളൂ. വേറെ ആർക്കും ഭഗവാന്റെ ഉൽപ്പത്തിയെ കുറിച്ചോ ഭഗവാനെ കുറിച്ചോ മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അർജുനനെയും പിൻഗാമികളെയും പോലെ ഭക്തിയുടെ സേവനം കൊണ്ട് തന്നോട് ബന്ധപ്പെടുന്നവർക്ക് സുഗ്രാഹ്യനാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. ആസുര സ്വഭാവികൾക്ക് നിരീശ്വരർക്കും അദ്ദേഹത്തെ അറിയാൻ സാധിക്കില്ല. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ് പറഞ്ഞത്, അർജുനന്റെ പിൻഗാമികളെയും പോലെ ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ, ഭഗവാനുമായിട്ട് ബന്ധപ്പെടാനായിട്ട് ഭഗവാനെ ഗ്രഹിക്കാനായിട്ട് സാധിക്കും. നമുക്ക് എന്താണ്, ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കണമെങ്കിൽ ഭക്തിയുടെ സേവനത്തിലൂടെ മാത്രമേ സാധിക്കുള്ളൂ. അല്ലാത്തവർക്ക്, ആസുര സ്വഭാവികളുള്ളവർക്കോ നിരീശ്വരവാദികൾക്കോ ഒരിക്കലും സാധിക്കുന്നില്ല. ആ പരമസത്യത്തെ നമുക്ക് 3 രീതിയിൽ നമുക്ക് സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കും. ആ പരമതത്വത്തെ 3 ഭാവങ്ങളിൽ സാക്ഷാത്കരിക്കാം. ഒന്ന് എന്താണ്, ബ്രഹ്മമായും പരമാത്മാവായും ഭഗവാനായും. ആദ്യത്തെ നമുക്കറിയാം പരമസത്യത്തെ സാക്ഷാത്കരിക്കുന്ന ഭാവങ്ങള് എന്താണ് പറയുന്നത്, ഫസ്റ്റ് ബ്രഹ്മം,
ബ്രഹ്മത്തിൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ പ്രകാശം. ബ്രഹ്മം എന്ന് പറഞ്ഞാല് ഭഗവാന്റെ ആ ജ്യോതിസ്. പിന്നെ പരമാത്മാവ് ചതുർഭുജധാരിയായിട്ടുള്ള ശംഖുചക്രപാദ പത്മത്തോടു കൂടിയ ആ ഭഗവത് രൂപത്തെ ധ്യാനത്തിലൂടെ സാക്ഷാത്കരിക്കുന്നത്. മൂന്നാമത്തതാണ് എന്ത്? ഭഗവത് സാക്ഷാത്കാരം, സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവത് സാക്ഷാത്കാരം. അങ്ങനെ 3 ഭാവത്തില് ആ പരമസത്യത്തെ സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കും. വക്തുമർഹസ്യ ശേഷേണ ദിവ്യാ ഹ്യാത്മാവിഭൂതയാ യാഭിർവിഭൂതിഭിർലോകാം യാഭിർവിഭൂതിഭിർലോകാൻ ഇമാം സ്വം വ്യാപ്യ തിഷ്ടസി. ഈ ലോകങ്ങളിലെമ്പാട് വ്യാപിച്ചിരിക്കുന്നു അങ്ങയുടെ ദിവ്യ വിഭൂതികൾ. അവയെ കുറിച്ച് എനിക്ക് വിശദമായി പറഞ്ഞു തരും. അപ്പൊ ഇനി ഈ ലോകത്തിൽ എങ്ങും നിറഞ്ഞിരിക്കുകയാണ്, ഭഗവാന്റെ വിഭൂതികൾ നിറഞ്ഞിരിക്കുകയാണ്. ഇനി അതിനെ കുറിച്ച് എനിക്ക് വിശദമായിട്ട് പറഞ്ഞു തരൂ എന്നാണ് ഇവിടെ അർജുനൻ പറയുന്നത്. കഥം വിദ്യാമഹം യോഗീം സാം സദാ പരിചിന്തയൻ കേഷു കേഷു ച ഭാവേഷു ചിന്തോസി ഭഗവത്മയാം. ഹേ യോഗേശ്വരനായ കൃഷ്ണ, അങ്ങയെ ഞാൻ നിരന്തരം ധ്യാനിക്കുന്നതും അറിയുന്നതും എങ്ങനെ വേണം? അല്ലയോ പരമദിവ്യോത്തമ പുരുഷ, ഏതെല്ലാം രൂപങ്ങളിലാണ് ഞാൻ അങ്ങയെ ഓർക്കേണ്ടതെന്ന് പറഞ്ഞു തരൂ. അപ്പൊ ഇവിടെ പറയാണ്, അങ്ങയെ ഞാൻ നിരന്തരം ധ്യാനിക്കുന്നതും അറിയുന്നതും എങ്ങനെയാണ് ചെയ്യേണ്ടത്, പിന്നെ ഏതെല്ലാം രൂപങ്ങളിലാണ് ഞാൻ അങ്ങയെ ഓർക്കേണ്ടത്, അതൊക്കെ എനിക്ക് പറഞ്ഞു തരാനാണ് ഇവിടെ ഭഗവാനോട് അർജുനൻ ആവശ്യപ്പെടുന്നത്. തന്റെ സുഹൃത്ത് പരമപുരുഷനാണെന്ന് അർജുനൻ ഇപ്പോൾ ബോധമുദിച്ചു കഴിഞ്ഞു. ഇനി അദ്ദേഹത്തിന് അറിയേണ്ടത് സാധാരണ ജനങ്ങൾക്ക് സർവ്വവ്യാപിയായ ഭഗവാന്റെ ഭാവം അറിയാൻ എന്ത് പദ്ധതി സ്വീകരിക്കണമെന്നാണ്. അപ്പൊ ഭഗവാനെ കുറിച്ച് മറ്റുള്ളവർക്ക് അറിയണമെങ്കിൽ ഏത് രീതിയിലാണ് അവർക്ക് അറിയാൻ സാധിക്കുന്നത്, അതിന് എന്തൊക്കെ പദ്ധതികളാണ് സ്വീകരിക്കേണ്ടത് എന്നാണ് ഇവിടെ ഇനി അർജുനൻ അറിയാനുള്ളത്. ഭവ എന്നാൽ ഭൗതിക വിഷയങ്ങൾ എന്നാണ് അർത്ഥം. അപ്പൊ ഭവ എന്ന് പറഞ്ഞാൽ എന്താണ്? ഭൗതിക വിഷയങ്ങൾ. ഭൗതികതാവാദികൾക്ക് കൃഷ്ണനെ ആധ്യാത്മിക ഭാവേന ഗ്രഹിക്കാനാവാത്തത് കൊണ്ട് അവർ ഭൗതികങ്ങളായ ഉപാധികളിലൂടെ കൃഷ്ണൻ സ്വയം ആവിഷ്കരിക്കുന്നത് എങ്ങനെയെന്നറിയാൻ ഏകാഗ്ര മനസ്സോടെ ശ്രമിക്കണം. ഭവ എന്ന് വെച്ചാൽ ഭൗതികമായ വിഷയങ്ങള്. ഇപ്പൊ ഭൗതികതാവാദികൾക്ക് കൃഷ്ണനെ ആധ്യാത്മിക ഭാവേന ഗ്രഹിക്കാനാവാത്തത് കൊണ്ട് അവരെന്ത് ചെയ്യണേ? ഭൗതികങ്ങളായിട്ടുള്ള ഉപാധികളിലൂടെ കൃഷ്ണൻ സ്വയം ആവിഷ്കരിക്കുന്നത് എങ്ങനെയാണെന്നറിയാൻ ഏകാഗ്ര മനസ്സോടെ ശ്രമിക്കുക. അപ്പൊ ഭൗതികവാദികൾക്ക് എന്തറിയാൻ സാധിക്കില്ല? ആധ്യാത്മിക ഭാവേന ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അവര് ഭൗതികങ്ങളായിട്ടുള്ള ഉപാധികളിലൂടെ കൃഷ്ണൻ സ്വയം ആവിഷ്കരിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാനായിട്ട് അവർക്ക് എങ്ങനെ ശ്രമിക്കണം? ഏകാഗ്രമായ മനസ്സോടെ ശ്രമിച്ചാൽ മാത്രമേ അവർക്ക് അറിയാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഭഗവാനെ ആശ്രയിക്കാത്തവർക്ക് എന്ത് സാധിക്കില്ല? ഭഗവാൻ അറിയാനായിട്ട് സാധിക്കില്ല. അപ്പൊ വിസ്തരേണാത്മനോ യോഗം വിഭൂതി ച ജനാർദ്ദന ഭൂയ കഥയ തൃപ്തിർഹി ശൃണുതോ നാസ്തി മേമൃതം. അങ്ങയെ പറ്റി കേട്ടിട്ട് എനിക്ക് ഒരിക്കലും മതി വരുന്നില്ല. കേൾക്കും തോറും അങ്ങയുടെ വാക്കുകളാകുന്ന അമൃതത്തെ ആസ്വദിക്കുവാൻ തോന്നുന്നു. ഹേ ജനാർദ്ദന, അങ്ങയുടെ വിഭൂതികളെ പറ്റി, അവയുടെ യൗകിക പ്രഭാവത്തെ പറ്റി വീണ്ടും വിശദമായി വിവരിച്ചു തന്നാലും. അപ്പൊ അങ്ങയെ പറ്റി കേട്ടിട്ട് എനിക്ക് ഒരിക്കലും മതി വരുന്നില്ല. കേൾക്കും തോറും അങ്ങയുടെ വാക്കുകളാകുന്ന അമൃതത്തെ ആസ്വദിക്കാൻ തോന്നാണ് എനിക്ക്. ജനാർദ്ദന, അങ്ങയുടെ വിഭൂതികളെ പറ്റി, അവയുടെ യൗകിക പ്രഭാവത്തെ പറ്റി വീണ്ടും വിശദമായിട്ട് എനിക്ക് വിവരിച്ചു തന്നാലും എന്നാണ് ഇവിടെ ഭഗവാന്റെ അടുത്ത് അർജുനൻ പറയുന്നത്. കൃഷ്ണനെ കുറിച്ചുള്ള വിവരണം എന്ത്? അമൃതോപമയം തന്നെ. പ്രായോഗിക പരിശീലനം കൊണ്ട് സാധിക്കാവുന്നതാണ് ഈ അമൃതാസ്വാദനം. ആധുനിക കഥകൾക്കും നോവലുകൾക്കും ചരിത്രങ്ങൾക്കും അതീന്ദ്രിയങ്ങളായ ഭഗവത് ലീലകളെ കുറിച്ചുള്ള വിവരണങ്ങളുമായി വലിയ വ്യത്യാസങ്ങളുണ്ട്. ഭൗതിക കഥാശ്രവണം കാലക്രമേണ മടുപ്പുണ്ടാക്കുമെന്നിരിക്കെ കൃഷ്ണന്റെ കഥകൾ കേൾക്കുന്നവർക്ക് ഒരിക്കലും മതി വരുന്നില്ല. അപ്പൊ കൃഷ്ണനെ കുറിച്ചുള്ള വിവരണം എന്ത്? അതൊക്കെ എന്താണ്? അമൃതോപമാണ്. അമൃതത്തിന് തുല്യമാണ് എന്ത്? ഭഗവാനെ കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും. പ്രായോഗിക പരിശീലനം കൊണ്ട് സാധിക്കാവുന്ന ഈ അമൃതാസ്വാദനം ആധുനിക കഥകൾക്കോ നോവലുകൾക്കോ ചരിത്രങ്ങൾക്കോ അതീന്ദ്രിയങ്ങളായിട്ടുള്ള ഭഗവത് ലീലകളെ കുറിച്ചുള്ള വിവരങ്ങളുമായിട്ട് വലിയ വ്യത്യാസമുണ്ട്. ഈ അമൃതാസ്വാദനം ഭഗവാനെ കുറിച്ചുള്ള വിവരണം നമുക്ക് എങ്ങനെ സാധിക്കും? പരിശീലനം കൊണ്ട് നമുക്ക് നേടാവുന്നതാണ്. അപ്പൊ നമുക്ക് ഈ ആധുനികമായ കഥകളും നോവലുകളും ഒക്കെ തമ്മില് അതിനെ കുറിച്ച് പറയുന്നത് വ്യത്യാസമുണ്ട്. ഭഗവാന്റെ അതീന്ദ്രിയ ലീലകളെ കുറിച്ചുള്ള വിവരണം തമ്മില് വ്യത്യാസമുണ്ട്. ഭൗതിക കഥാശ്രവണം കാലക്രമേണ മടുപ്പുമുണ്ടാക്കുന്നിരിക്കെ ഭഗവാന്റെ കഥകൾ കേൾക്കുന്നവർക്ക് ഒരിക്കലും മതി വരുന്നില്ല. അപ്പൊ ഭൗതികമായിട്ടുള്ള കഥാശ്രവണങ്ങൾ നമ്മളെങ്ങനെയാണ്? നമ്മളിപ്പോ ഒരു കഥ ഒരു പ്രാവശ്യം കേട്ട് 2 പ്രാവശ്യം കേട്ട് പിന്നെ നമുക്കത് കേൾക്കാൻ താല്പര്യം ഉണ്ടാവില്ല, പക്ഷെ മടുപ്പുണ്ടാവും നമുക്ക്. പക്ഷെ ഭഗവാന്റെ കഥകൾ എങ്ങനെയാണ്? അത് കേൾക്കും തോറും നമുക്ക് ഭഗവാനോടുള്ള ഒരു ആഗ്രഹം കൂടിക്കൊണ്ടിരിക്കുന്നല്ലാതെ അതിലൊരിക്കലും നമുക്ക് എന്ത് വരുന്നില്ല? മടുപ്പ് വരുന്നില്ല. അടുത്തത് എടുത്താല് നമുക്ക്
നാളേക്ക് വെക്കല്ലേ ഇത്? അടുത്തത് 3 ഭാഗം ഒരുമിച്ച് വരില്ല. 19 നാളെ എടുക്കാം. നാളെ എടുക്കാം. അടുത്തൊരു ഭാഗം ഒരുമിച്ചല്ലേ നാളേക്ക്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. ക്വസ്റ്റ്യൻസ് നോക്കിയിട്ടില്ലല്ലോ. ഭഗവാൻ എന്ന വാക്കിന് പരാശര മഹർഷി നൽകിയിരിക്കുന്ന നിർവചനം എന്താണ്? ബലം, കീർത്തി, ധനം, ജ്ഞാനം, സൗന്ദര്യം, ത്യാഗം, 6 ഗുണങ്ങൾ. 6 ഗുണങ്ങൾ ഓൾറെഡി നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നത് മറ്റേല് അല്ലെ. പിതാമഹൻ, പ്രപിതാമഹൻ ആരാണ്? ബ്രഹ്മാവ്, പിതാമഹനും ജീവാത്മാക്കളുടെ 25 പൂർവ്വ പിതാക്കൾ ആരൊക്കെയാണ്? സപ്തർഷികൾ, 4 കുമാരന്മാര്, സപ്തർഷികള്, പിന്നെ 14 മണി. ചതുശ്ലോകങ്ങൾ ഏതെല്ലാമാണ്? 8 മുതൽ 11 വരെ. 8, 9, 10, 11. ശിവന്റെ ഉൽപ്പത്തി എവിടെ നിന്നാണ് നാരായണ ഉപനിഷത്തിൽ പറയുന്നത്? അർജുനൻ ഭഗവാൻ എങ്ങനെയാണ് ഭഗവത്ഗീത സ്വീകരിച്ചത്? ബ്രഹ്മമായിട്ടും ഭഗവാനെയാണ് ഭഗവത്ഗീത അവിടെ അജനായിട്ടും. അതായത് പരബ്രഹ്മം, പരംധാമം, പവിത്രം, പരമം ഭവാൻ എന്നാണ് പറഞ്ഞത് അല്ലെ. അങ്ങ് പരബ്രഹ്മമാണ്. ഭഗവത്ഗീത എന്നല്ല വേണ്ടത് അവിടെ കേട്ടാ, ഭഗവാൻ എന്നാണ് വേണ്ടത്. അവിടെ തന്നെ തെറ്റായിട്ടുള്ളല്ലോ, അത് ഇവിടെ എഴുതിയിരിക്കുന്നത്. അപ്പൊ അങ്ങ് പരബ്രഹ്മം, പരംധാമം, പവിത്രം, പരമം ഭവാൻ എന്നാ പറഞ്ഞത് അല്ലെ. അങ്ങനെയാണ് മനസ്സിലാക്കിയത് ഭഗവാന്. പരമതത്വത്തെ മനസ്സിലാക്കുന്ന 3 ഭാവങ്ങൾ ഏതൊക്കെയാണ്? പഠിച്ചോളട്ടാ. പരമതത്വത്തെ മനസ്സിലാക്കുന്ന 3 ഭാവങ്ങൾ: ബ്രഹ്മം, പരമാത്മ, ഭഗവാൻ. ഭവ എന്നാൽ എന്താണ് അർത്ഥം? ഭൗതിക വിഷയങ്ങൾ. അടുത്തെടുത്തിട്ടില്ല അല്ലെ. ഭൗതിക വിഷയങ്ങൾ എന്നാണ് അർത്ഥമാക്കുന്നത്. ഏത്? ഗുരു പരമ്പരയല്ലേ? അർജുനൻ എങ്ങനെയാണ് ഭഗവാനെ മനസ്സിലാക്കിയിട്ടുള്ളതെന്ന് പറഞ്ഞത്? പരം ബ്രഹ്മം, പരംധാമം, പവിത്രം, പരമം ഭവാൻ. 12ാമത്തെ ശ്ലോകമാണ് അത്. എത്രാമത്തെ? അതെ, 12ാമത്തെ ശ്ലോകത്തിലുള്ളത്. പരംബ്രഹ്മം, പരംധാമം, പവിത്രം, പരമം ഭവാൻ. അതിന്റെ ഓരോന്നിന്റെ മീനിങ് ആ സ്ലൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഒറ്റയടിക്ക് നമുക്ക് പറയാം. പുരുഷം ശാശ്വതം ദിവ്യം ആദിദേവ മചംബിഭു. അല്ല, ശരിക്കും ഗുരു പരമ്പര വഴിയല്ലേ മനസ്സിലാക്കിയിരിക്കുന്നത്? അതെ.